Good morning. Today we can discuss one more problem from the chapter Financial Statements of Companies. Okay. Malabar Manufacturing Company Limited was registered with an authorized capital of 10 lakh divided into shares of rupees 10 each. Appo authorized capital nu parayunnathu 1 lakh shares of rupees 10 each. Anganeyana rupees 10 lakh kittiyathu. Of which 40,000 shares had been issued and fully paid. Adilli 1 lakh shares ile etra maatre public in issue cheyidittullo 40,000 number of shares were issued and paid up. Okay. But the following is the trial balance on 31st March 2019. Nokka endekkiyana namukku trial balance ile thannirikkunnu ennallad onnu check cheyya. Stock on 1st April 2018, 1,86,420. Opening stock. Opening stock is the profit and loss account. Changes in inventories. Opening stock is minus. Closing stock minus. Positive or negative. Okay. Then returns. Sales returns. Purchases returns unde sales returns sales minus ya purchases returns is deducted from purchases. Then sundry manufacturing expenses aanu, so it is shown along with other expenses in the statement of profit and loss account. Then 18% bank loan secured, it is a long term liability appam balance sheet laana kaanikkanadu. Office salaries and expenses, it is shown in the statement of profit and loss account. Office salaries and expenses, employee benefit expenses. Then directors remuneration, other expenses. Then freehold premises, asset. Non-current asset, PPE, head. If there is any depreciation, you have to deduct depreciation. Then furniture. Again, it is shown in the balance sheet. Then debtors and creditors is given. Ningalku ariyam debtors nu parayna amount ethrayanu 1,64,400. It is shown under current asset. Trade receivables nulla headil. Creditors nu parayunnathu current liability aanu. Adu evide kaanikkendathu balance sheetile current liabilities nulla headil. Trade payables nu anittu kaanikkam. Okay. Then cash at bank. 1,06,860. Cash at bank, cash and cash equivalents current asset under balance sheet. Then profit and loss account, opening balance. This opening balance profit. Now, you can see balance sheet. Other equity. Other equity is surplus. The opening balance is the this year, profit and loss account statement prepare the profit add that is the total profit. That is the appropriations minus. Then next we have given share capital 4 lakh. Share capital is a liability. It is shown on liabilities equity head. First one. And purchases and sales. Purchases 7,18,210. Sales purchases statement of profit and loss account purchases head sales income analo, revenue from operations. Then manufacturing wages. Wages wages all types of wages and salaries employee benefit expenses. Carriage inward other expenses purchases adjust cheyanum. Interest on bank loan. Interest every finance cost. Auditor's fee, other expenses. Next one, preliminary expenses. Preliminary expenses 6,000. Appa adille ningal nokkandathu endanu vachu idu povandathu balance sheet laana after deducting preliminary expenses return off. Appa return off portion ethrayanu vachal adu profit and loss account il kaanikya. That is minus the balance sheet le baki la amount kaanikkanam edhu head other non current assets nulla head il. Okay, pinne vera oru idu nammal kaanikkarund appo ee oru question le preliminary expenses written off parnathu 1/3 aanu write off cheyan parnirikkunnathu write off 1/3 of balance of preliminary expenses.
അപ്പം പ്രിലിമിനറി എക്സ്പെൻസസ് എടുക്കുകയാണ് 6,000 വൺ തേർഡ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 2,000 റുപ്പീസ് ആണ് റൈറ്റ് ഓഫ് ചെയ്യേണ്ടത്. അപ്പം നിങ്ങൾക്ക് എങ്ങനെയൊക്കെ കാണിക്കാം, ഈ 2,000 റുപ്പീസ് പ്രോഫിറ്റ് ആൻഡ് ലോസ് അക്കൗണ്ടിൽ അതർ എക്സ്പെൻസസിൽ കാണിക്കാം, ബാക്കി അതർ നോൺ കറൻറ്റ് അസറ്റിൽ എത്രയാണ് കാണിക്കുക, അതർ നോൺ കറൻറ്റ് അസറ്റിൽ ഈ 6,000 എന്ന് ഈ 2,000 റുപ്പീസ് മൈനസ് ചെയ്യാം, അടുത്ത 12 മന്ത്സിനുള്ളിൽ ഒരു വൺ തേർഡും കൂടെ മൈനസ് ചെയ്യല്ലോ, റൈറ്റ് ഓഫ് ചെയ്യും. അപ്പോൾ അതും കൂടെ മൈനസ് ചെയ്തിട്ട് 2,000 റുപ്പീസ് നിങ്ങൾക്ക് നോൺ അതർ നോൺ കറൻറ്റ് അസറ്റ്സ് എന്നുള്ള ഹെഡിൽ, ബാക്കി വരുന്ന 2,000 അതർ നോൺ കറൻറ്റ് അസറ്റിൽ എന്നുള്ള ഹെഡിലും കാണിക്കുക. ഈ 2,000 12 മന്ത്സിനുള്ളിൽ റൈറ്റ് ഓഫ് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ആ 2,000 റുപ്പീസ് അതർ കറൻറ്റ് അസറ്റിലും കാണിക്കാം. ഓക്കെ. പ്ലാന്റ് ആൻഡ് മെഷീനറി, പ്ലാന്റ് ആൻഡ് മെഷീനറി പി പി എന്നുള്ള ഹെഡിൽ നോൺ കറൻറ്റ് അസറ്റിൽ പോവും. ലൂസ് ടൂൾസ് ഇസ് ഷോൺ അലോങ് വിത്ത് ഇൻവെൻട്രീസ്. ഓക്കെ. ക്യാഷ് ഇൻ ഹാൻഡ്, ക്യാഷ് ആൻഡ് ക്യാഷ് ബാലൻസ് എന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്ക് ബാലൻസ് ഷീറ്റിൽ കറൻറ്റ് അസറ്റ് എന്നുള്ള ഹെഡിൽ കാണിക്കാം. അഡ്വാൻസ് പേയ്മെൻറ്റ് ഓഫ് ടാക്സ്, എല്ലാ അഡ്വാൻസസ് ഏതിലാണ് കാണിക്കേണ്ടത്, നിങ്ങൾ കാണിച്ചിരിക്കേണ്ടത് ഏതിലാണ്, അഡ്വാൻസസ് എന്നുള്ള ഹെഡിൽ. കമ്മീഷൻ, കമ്മീഷൻ പെയ്ഡ് ആണോ റിസീവ്ഡ് ആണോ നോക്കുക. കമ്മീഷൻ പെയ്ഡ് ആണ്, കാരണം ഡെബിറ്റ് ബാലൻസ് ആണല്ലോ. നമ്മൾ കമ്മീഷൻ പെയ്ഡ് ഏതിലാണ് കാണിക്കേണ്ടത്, അതർ എക്സ്പെൻസസ്. ആൻഡ് ട്രാൻസ്ഫർ ഫീ, ഇറ്റ് ഈസ് എ ക്രെഡിറ്റ് ബാലൻസ്, സോ ഇറ്റ് ഈസ് ഷോൺ അണ്ടർ അതർ ഇൻകം. അതർ ഇൻകത്തിലാണ് ശ്രദ്ധിച്ചോളൂ കേട്ടോ. ഓരോന്നും ഡെബിറ്റ് ആണോ ക്രെഡിറ്റ് ആണോ നോക്കിയിട്ട് വേണം ചെയ്യാൻ. ദെൻ റേറ്റ്സ് ആൻഡ് ഇലക്ട്രിസിറ്റി 17,610, അതിൽ ഫാക്ടറീൻ്റെത് എത്രയാണ് ഓഫീസ് എത്രയാണ് തന്നിട്ടുണ്ട്. അപ്പം നിങ്ങളത് എന്ത് ചെയ്യണം, അങ്ങനെ സെപ്പറേറ്റ് വരുന്ന സമയത്ത് ഫാക്ടറി നിങ്ങൾ ഏതിൽ കാണിക്കുക, ഫാക്ടറി എക്സ്പെൻസസ് മാനുഫാക്ചറിങ് എക്സ്പെൻസസിൽ കാണിക്കാം, ഓഫീസ് എന്ന് പറയുന്നത് അതർ എക്സ്പെൻസസിലും കാണിക്കാം. ഓക്കെ. ഇത് ഡയറക്റ്റ് എക്സ്പെൻസ് ആണ് ഫാക്ടറി എന്ന് പറയുമ്പം, അപ്പം നിങ്ങൾ അങ്ങനെയാണ് എടുക്കേണ്ടത്. ദെൻ മെഷീനറി റിപ്പയേഴ്സ്, റിപ്പയേഴ്സ് അതർ എക്സ്പെൻസസിൽ കാണിക്കാം, കാരേജ് ഔട്ട്വേർഡ് അതർ എക്സ്പെൻസസ്, കോൾസ് ഇൻ അരിയേഴ്സ് എന്താ ചെയ്യേണ്ടത്, ഇറ്റ് ഇസ് ഡിഡക്റ്റഡ് ഫ്രം ക്യാപിറ്റൽ. അപ്പോൾ നമ്മളെ ക്യാപിറ്റൽ എന്ന് പറയുന്ന എമൗണ്ട് 4 lakh ആണ്. ഈ 4 lakh നിന്ന് 1 lakh മൈനസ് ചെയ്തിട്ട് ബാക്കിയുള്ള എമൗണ്ട് ആണ് നിങ്ങൾ ഇക്വിറ്റിയിൽ കാണിക്കേണ്ടത്. ക്ലിയർ ആണോ. യു ആർ റിക്വയർഡ് ടു പ്രിപ്പയർ സ്റ്റേറ്റ്മെൻറ്റ് ഓഫ് പ്രോഫിറ്റ് ആൻഡ് ലോസ് ഫോർ ദ ഇയർ എൻഡഡ് 31st March 2019 ആൻഡ് എ ബാലൻസ് ഷീറ്റ് ആസ് ഓൺ ദാറ്റ് ഡേറ്റ് ആഫ്റ്റർ ടേക്കിംഗ് ദി ഫോളോയിങ് പോയിന്റ്സ്. എന്തൊക്കെയാണ് തന്നിരിക്കുന്നത് നോക്കാം. ഓൺ 31st March 2019 ഔട്ട്സ്റ്റാൻഡിംഗ് മാനുഫാക്ചറിംഗ് വേജസ് ആൻഡ് ഔട്ട്സ്റ്റാൻഡിംഗ് ഓഫീസ് സാലറി സ്റ്റുഡ് അറ്റ് 1890 ആൻഡ് 1200 റെസ്പെക്റ്റീവ്ലി. അപ്പോൾ ഔട്ട്സ്റ്റാൻഡിംഗ് അഡ്ജസ്റ്റ്മെൻറ്റിൽ തരുന്നതെല്ലാം രണ്ട് സ്ഥലത്ത് കാണിക്കണം എന്നുള്ളതാണ്. അപ്പോൾ ഇത് നിങ്ങൾ എവിടെയൊക്കെ കാണിക്കുന്നുള്ളതാണ്, ഒന്ന് ഔട്ട്സ്റ്റാൻഡിംഗ് മാനുഫാക്ചറിങ് വേജസ് ആണ്. അപ്പോൾ വേജസ് നമ്മൾ എടുത്തിട്ടുണ്ട്, അതിൻ്റെ കൂടെ ഈ ഔട്ട്സ്റ്റാൻഡിങ് എക്സ്പെൻസസ് ആഡ് ചെയ്യാം. അതേപോലെ ഓഫീസ് സാലറി എടുത്തത്, അതിൻ്റെ കൂടെ നിങ്ങൾ എന്ത് ചെയ്യണം, പ്രോഫിറ്റ് ആൻഡ് ലോസ് അക്കൗണ്ടിൽ ഈ ഔട്ട്സ്റ്റാൻഡിങ് എക്സ്പെൻസസ് ആഡ് ചെയ്യാം. അതേസമയം ദിസ് എക്സ്പെൻസ് ഷുഡ് ബി കറൻറ്റ് ലയബിലിറ്റീസ് എന്നുള്ള ഹെഡിലും കാണിച്ചിരിക്കണം. ഓക്കെ. ഇനി നമുക്ക് വരുന്നത് പ്രൊവൈഡ് ഇൻട്രസ്റ്റ് ഓൺ ബാങ്ക് ലോൺ ഫോർ 6 months എന്നാണ്. അപ്പോൾ 6 months ലോൺ തന്നിട്ടുണ്ട്, ബാങ്ക് ലോൺ എത്രയാണ്, ഇൻട്രസ്റ്റ് ഓൺ ബാങ്ക് ലോൺ 4,500 തന്നിട്ടുണ്ട്. അപ്പോൾ അത് 6 months അപ്പോൾ ബാക്കി വരുന്ന 6 months എന്ന് പറയുന്നത് ബാക്കി 4,500 അത് നിങ്ങൾ എന്തായിട്ട് ഔട്ട്സ്റ്റാൻഡിങ് അല്ലെങ്കിൽ എക്രൂഡ് ഇൻട്രസ്റ്റ് എന്നാണ് അതിന് പറയുക. അപ്പോൾ എക്രൂഡ് ഇൻട്രസ്റ്റ് നിങ്ങൾ എന്ത് ചെയ്യണം, ഫിനാൻസ് കോസ്റ്റിൽ ഓൾറെഡി നിങ്ങൾക്ക് ട്രയൽ ബാലൻസിൽ തന്നിരിക്കുന്ന 4,500 കൂടെ ഏതും കൂടെ ആഡ് ചെയ്യാം, ഇൻട്രസ്റ്റ് ഡ്യൂ ഫോർ 6 months ആഡ് ചെയ്യാം. ആൻഡ് ദിസ് എമൗണ്ട് ഇസ് ഷോൺ, ഈ ഔട്ട്സ്റ്റാൻഡിങ് ഓർ എക്രൂഡ് ഇൻട്രസ്റ്റ് ഇസ് ഷോൺ അലോങ് വിത്ത് അതർ ഫിനാൻഷ്യൽ ലയബിലിറ്റീസ്, കറൻറ്റ് ലയബിലിറ്റീസിൻ്റെ അണ്ടറിൽ കൊടുത്തിരിക്കണം. ദെൻ ഡിപ്രിഷ്യേറ്റ് പ്ലാന്റ് ആൻഡ് മെഷീനറി ബൈ 15% ആൻഡ് ഓഫീസ് ഫേർണിച്ചർ ബൈ 10%. അപ്പം നിങ്ങൾക്കറിയാം ഡിപ്രീസിയേഷൻ എന്താ ചെയ്യേണ്ടതെന്നുള്ളത്, പ്ലാന്റ് ആൻഡ് മെഷീനറിൻ്റെ കൂടെ അതിൽ നിന്ന് 15% കണ്ടുപിടിക്കുക, ഓഫീസ് ഫെർണിച്ചറിൻ്റെ 10% കണ്ടുപിടിക്കുക. അതാണ് ടോട്ടൽ രണ്ടും കൂടെ ആഡ് ചെയ്തിട്ട് ടോട്ടൽ ഡിപ്രീസിയേഷൻ സ്റ്റേറ്റ്മെൻറ്റ് ഓഫ് പ്രോഫിറ്റ് ആൻഡ് ലോസ് അക്കൗണ്ടിലും കാണിക്കാം. റെസ്പെക്റ്റീവ് എമൗണ്ട്സ് ആർ ഡിഡക്റ്റഡ് ഫ്രം ദ കൺസേൺഡ് അസറ്റ്സ് ഇൻ ദ ബാലൻസ് ഷീറ്റ്. ദെൻ റൈറ്റ് ഓഫ് 1/3 ബാലൻസ് ഓഫ് പ്രിലിമിനറി എക്സ്പെൻസസ് ഐ ഓൾറെഡി മെൻഷൻഡ്. And make a provision for income tax at 50%. Provision for income tax എന്താ ചെയ്യേണ്ടത് നിങ്ങൾക്കറിയാം. ഒന്ന് എവിടെയാണ് കാണിക്കേണ്ടത്,
statement of profit and loss account ile profit before tax kandupidikya adil ne edu minus cheya this provision for income tax 50% deduct cheythu kaanikya and at the same time this provision it is shown in the short term provisions current liability aite short term provisions nulla head ile kaanikya okay then next item make provide 8500 on debtors for doubtful debts provision for doubtful debts aanu appo ad evidekya kaanikkanadu on other expenses il ningalku provision for doubtful debts 8500 kodukam pinne ningale debtors il debtors current assets illa head illa vera trade receivables adil ni ningal endu cheyanam notes to accounts il 8500 deduct cheedittu kaanikya okay then provide 8500 la sorry provide further rupees 3120 for discount on debtors pinne ningalodu parnirikkunnathu provision for discount on debtors appam debtors ne discount provide cheyittundengil debtors amount reduces to that extent so first ee provision pole thanneyanu idum kaanikkendathu इट प्रोविजन फॉर डिस्काउंट ऑन डेटर्स अदर एक्सपेंसेस एंड दिस अमाउंट इज डिडक्टेड फ्रॉम डेटर्स अमाउंट ओके या अदर नोट्स टू अकाउंट्स अदर एक्सपेंसेस हेड प्रोविजन फॉर डेटर्स प्रोविजन फॉर डिस्काउंट ऑन डेटर्स ओके at the same time it is shown in the balance sheet also balance sheet le notes to accounts la ningal adum cheyyendathu trade receivables kaanuna samayathu sundry debtors edukka adil nee rendu sadhanam minus cheya provision for doubtful debts as well as provision for discount on debtors ini oru point shradhikkendathu in this problem amounts are directly given if the rates are given how will you calculate nalada rates thirna samayath ipo 5% provision for doubtful debt anengil aa provision ningalku 5% indinte moolu kaanam 164400 inde moolu appo ningalku balance amount kittum adu minus seidhal ini while calculating discount suppose discount is 2% then you have to apply 2% on this balance amount ഇതൊക്കെ നിങ്ങൾ പ്ലസ് 2 ൽ പഠിച്ചതായിരിക്കുമെന്ന് വിചാരിക്കുന്നു അപ്പം ഈ ഡിസ്കൗണ്ട് കാൽക്കുലേറ്റ് ചെയ്യുന്ന സമയത്ത് ഈ 155900 ന്റെ മോളില് ഇപ്പോ റേറ്റ് 2% ആണ് തന്നതെങ്കിൽ 2% ഇതിന്റെ മോളാണ് അപ്ലൈ ചെയ്യേണ്ടത് ക്ലിയർ ആണോ അതായത് ആഫ്റ്റർ ഡിഡക്റ്റിംഗ് പ്രൊവിഷൻ ഫോർ ഡൗട്ട്ഫുൾ ഡെറ്റ്സ് ഇവിടെ നിങ്ങൾക്ക് ടെൻഷൻ അടിക്കാനില്ല കാരണം രണ്ടും എമൗണ്ട് തന്നതുകൊണ്ട് ആ എമൗണ്ട് ഡയറക്റ്റ് ആയിട്ട് ഡിഡക്ട് ചെയ്താൽ മതി അപ്പം ട്രേഡ് റിസീവബിൾസ് എന്ന് പറഞ്ഞിട്ട് ബാലൻസ് ഷീറ്റിൽ നിങ്ങൾ ഈ എമൗണ്ട് ആണ് കാണിക്കേണ്ടത് okay then last point directors recommended a maiden dividend at 15% for the year ending 31st march 2019 after a transfer of 5% net profit to general reserve but recommendations mathrana dividend paid alla മനസ്സിലായല്ലോ അപ്പം റെക്കമെൻഡേഷൻസ് ഒക്കെ നിങ്ങൾ ഏതിൽ കാണിച്ചാൽ മതി നിങ്ങളെ ലയബിലിറ്റി സൈഡിൽ ഏത് ഹെഡിലാണ് കാണിക്കേണ്ടത് കണ്ടിൻജന്റ് ലയബിലിറ്റീസ് ആൻഡ് കമ്മിറ്റ്മെന്റ്സിൽ അതിൽ കമ്മിറ്റ്മെന്റ്സിലാണ് ഈ പ്രൊപ്പോസ്ഡ് ഡിവിഡൻഡ് കാണിക്കേണ്ടത് മനസ്സിലായല്ലോ അപ്പോൾ ഈ പ്രൊപ്പോസ്ഡ് ഡിവിഡൻഡ് നിങ്ങൾ എത്രയാണ് കാൽക്കുലേറ്റ് ചെയ്യുക എങ്ങനെയാണ് നമ്മളെ ഇക്വിറ്റി ക്യാപിറ്റലിൻ്റെ മുകളിലാണല്ലോ ഡിവിഡൻഡ് കൊടുക്കുക അപ്പം ഇക്വിറ്റി ക്യാപിറ്റൽ എത്രയാണ് 4 lakh ആണ് അതിൽ നിന്ന് കോൾ സിനാരിയോസ് മൈനസ് ചെയ്യുക എത്രയാണ്ട്ട് റേറ്റ് പറഞ്ഞിരിക്കുന്നത് 15% ആണ് പ്രൊപ്പോസ്ഡ് ഡിവിഡൻഡ് കാൽക്കുലേറ്റ് 15% സോ യുവർ ഡിവിഡൻഡ് വിൽ ബി 59850 ദെൻ സിഡിടി ആൾസോ കാൽക്കുലേറ്റ് സിഡിടി അപ്പോൾ സിഡിടി കാണാൻ വേണ്ടിയിട്ട് എന്താ ചെയ്യേണ്ടത് ഡിവിഡൻഡ് കാൽക്കുലേറ്റ് ചെയ്യുന്ന ഒന്ന് ശ്രദ്ധിക്കുക ഡിവിഡൻഡ് 4 lakh മൈനസ് 1000 ഇൻടു 15% You have to calculate gross dividend. That is 59,850 into 100 by 85. That is 15% tax. Tax deducted at source. So your gross dividend will become 70,412. To CDT kaanna samayathu idinte moolana cheyyanathu. Dividend before tax. Appa 70,412 into CDT rate is 17.472. So 12,302 ആണ്
നമ്മളെ സി ഡി ടി വരിക. അപ്പോൾ ഈ സി ഡി ടി ഇപ്രാവശ്യം അതായത് റെക്കമെൻഡേഷൻസ് മാത്രമായതുകൊണ്ട് കമ്മിറ്റ്മെൻസിൽ കാണിച്ചാൽ മതി, വേറെ എവിടെയും മൈനസ് ചെയ്തിട്ടൊന്നും കാണിക്കേണ്ട ആവശ്യം വരുന്നില്ല. ഈ രണ്ട് സംഭവം കണ്ടിൻഷൻ ലയബിലിറ്റീസ് ആൻഡ് കമ്മിറ്റ്മെൻസിൽ ഇങ്ങനെ എഴുതി ടോട്ടൽ ചെയ്തിട്ടേക്കും. ഓക്കെ.